നമസ്കാരം റാഫ് ടോക്കിന്റെ ലീഗ് 1 ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം ഫ്രഞ്ച് ലീഗ് 1 നേരത്തെ ക്യാൻസൽ ചെയ്തു അവർ പിഎസ്ജിക്ക് കിരീടം സമ്മാനിക്കുകയുണ്ടായി എൽഎഫ്പിയുടെ ഈ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു അവസാന സ്ഥാനത്തെത്തിയ ടീമുകളെ അമീൻ സെസ്സിയെയും അതുപോലെ തന്നെ ടൊലൂസയെയും അടുത്ത റൗണ്ട് അതായത് അവരുടെ രണ്ടാം ഡിവിഷനിലേക്ക് തരം താഴ്ത്തുക എന്നത് ഒപ്പം തന്നെ ആരൊക്കെയായിരിക്കും ഇത്തവണ അടുത്ത സീസണിലേക്ക് ആരൊക്കെയായിരിക്കും ചാമ്പ്യൻസ് ലീഗ് കളിക്കുക എന്നതിനെക്കുറിച്ചും കൃത്യമായി എൽഎഫ്പി ഒരു പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു ഇതിനെതിരെ റെലഗേറ്റ് ചെയ്യപ്പെട്ട ടീമുകൾ അമീൻ സെസ്സിയും അതുപോലെ തന്നെ ടൊലൂസയും കോടതിയിൽ കേസ് ഫയൽ ചെയ്തു ഒപ്പം ഒളിമ്പിക് ലിയോണും അവരുടെ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് അവർക്ക് ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരും ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ട് നമുക്കറിയാം ഈ സീസണിൽ ഇപ്പോൾ അവർ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അടുത്ത സീസണിൽ അവർക്ക് അവസരമില്ലാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് അതുകൊണ്ട് തന്നെ അവർ ഈ കേസ് ഫ്രഞ്ച് കോടതിയിലേക്ക് എത്തിച്ചു ആദ്യം ഈ കോടതി ഈ ഒരു അപ്പീൽ നിരസിക്കുകയാണ് ചെയ്തത് പക്ഷേ പിന്നീട് ക്ലബുകൾ ഇത് ഫ്രാൻസിലെ ഹയസ്റ്റ് കോർട്ടായ ഹൈക്കോർട്ടിലേക്ക് ഇത് എത്തിക്കുകയുണ്ടായി ഫ്രഞ്ച് കോടതി ഇപ്പോൾ വിധി പറഞ്ഞു ാണ് ലീഗ് നിർത്തിവെച്ചത് അല്ലെങ്കിൽ ലീഗ് ഉപേക്ഷിച്ചത് ലീഗലാണ് അതിലൊരു മാറ്റവും വരുത്തേണ്ടതില്ല പക്ഷേ അമീൻ സെസ്സിയെയും ടൊലൂസയെയും റെലഗേറ്റ് ചെയ്തത് അംഗീകരിക്കാൻ കഴിയില്ല അവരെ അടുത്ത സീസണിലെ ലീഗ് വണ്ണിൽ പങ്കെടുപ്പിക്കണം ഈ റൂളിംഗ് നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അടുത്ത സീസണിൽ ലീഗ് വണ്ണിൽ 22 ടീമുകൾ ഉണ്ടാകും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഒപ്പം തന്നെ ഒളിമ്പിക് ലിയോണിൻ്റെ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിന് വേണ്ടിയുള്ള ആവശ്യം ഇപ്പോൾ കോടതി നിരസിച്ചിരിക്കുകയാണ് നിലവിൽ 7-ാം സ്ഥാനത്താണ് അവർ ഫ്രഞ്ച് ലീഗിലുള്ളത് അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ആവശ്യം ഏതായാലും ഇപ്പോൾ കോടതി റിജക്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു ഈ ഒരു വിധിന്യായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കിങ്ങനെ ചുരുക്കി പറയാം ലീഗ് ഇപ്പോൾ അവസാനിപ്പിച്ചത് പൂർണ്ണമായും നിയമപരമായിട്ട് തന്നെയാണ് അതിലൊരു മാറ്റവും വരുത്തേണ്ടതില്ല ലീഗിലെ ചാമ്പ്യന്മാർ PSG തന്നെയാണ് പക്ഷേ റെലഗേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അവിടെ ടൊളൂസയ്ക്കും അതുപോലെ തന്നെ അമീൻ സെസ്സിക്കും മുഴുവൻ മത്സരങ്ങൾ കളിച്ച് തീർക്കാൻ കഴിയാത്തത് കൊണ്ട് അവരെ റെലഗേറ്റ് ചെയ്തത് ശരിയല്ല അവർ അടുത്ത സീസണിലും ലീഗ് വണ്ണിൽ തന്നെ തുടരും ഒപ്പം ഒളിമ്പിക് ലിയോണിന്റെ അവകാശവാദം അവർക്ക് അടുത്ത സീസണിലും ഈ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കളിക്കണം എന്നുള്ള അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ട് അവർക്ക് കിട്ടണം എന്നുള്ള ആ ആവശ്യം നിരസിക്കുകയും ചെയ്തിരിക്കുന്നു വീഡിയോ അവസാനിക്കുന്നു ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം